ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത് വാട്സപ്പിൽ നോക്കുമ്പോൾ നമുക്ക് അർജൻറ്റായിട്ട് എന്തെങ്കിലും ഒന്ന് നോക്കാൻ വരുമോ. അത് ചിലവരുടെ ഫോണിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. എന്താ പറയുക, പകുതി നമുക്ക് വാട്സപ്പിലും കാണാം, പകുതി വേറെ ആപ്സിൽ കാണാം. അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എൻ്റെ വീഡിയോ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കണും അമർത്തുക. നല്ലോണം എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അതിന് വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ വാട്സപ്പ് എന്ന ഓപ്ഷൻ എടുക്കുക, ഒരു ആപ്പ് എടുക്കുക. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് എടുക്കുക. ഈ ഗ്രൂപ്പ് ഏതൊരു ഇഷ്ടമുള്ള ഗ്രൂപ്പ് എടുത്തുണോ അത് നമ്മൾ എന്നിട്ട് ഇവിടെ ഉള്ളത് നമുക്കല്ല, ഈ സ്ക്രീനിലുള്ള ഇതിൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. കണ്ടോ, ഞാൻ ഇപ്പോൾ ഗാലറി എടുക്കുകയാണ്. നമുക്ക് വാട്സപ്പ് നോക്കാം, പിന്നെ അതിൻ്റെ ഒപ്പം ഗാലറി നോക്കാം.